ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. പിന്നെ ഞാനൊരു ടേസ്റ്റി ആൻഡ് സിമ്പിളായിട്ടൊരു ഡിന്നർ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ 2 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുതിർത്തി വെച്ചതാണ്. ഇനി ഇത് കഴുകിയെടുത്ത് ഒരു ജാറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് വേണ്ടത് 4 ടേബിൾ സ്പൂണ് ചോറാണ്. അപ്പം അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല കട്ടിയായിട്ട് അരച്ചെടുക്കണം. ഇപ്പം ഞാൻ ഇത് നല്ല കട്ടിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി കട്ടിയിലാണ് ഇത് അരക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഞാൻ കരിഞ്ചീരകം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളെ ബാറ്റർ റെഡിയായി. ഈ സമയത്ത് ഇനി ഇതിൻ്റെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള കറി ഞാൻ തയ്യാറാക്കുകയാണ്. അപ്പോൾ ഇതിനുവേണ്ടി ഞാൻ ചിക്കൻ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കഴുകി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, കുറച്ച് വിനീഗറും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാം. ഇതിനെ അടുപ്പിൽ വെച്ച് നന്നായിട്ട് കുക്ക് ചെയ്ത് ഈ വെള്ളമെല്ലാം വറ്റിച്ചെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇനി ഞാൻ അപ്പം ചുട്ടെടുക്കാൻ പോവാണ്. അപ്പം അതിനുവേണ്ടി ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ഓരോ തവി മാവ് വീതം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഇതാ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. കറി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. Thank you.
ഈ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ഡിന്നർ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി വരുന്നവരേക്കും ബൈ, അസ്സലാമു അലൈക്കും.